അപ്പോൾ നമ്മൾ PPRന്റെ വർക്ക് ഏകദേശം ഒരു ബാത്റൂം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ഡൈവേർട്ടർ, പിന്നെ ക്ലോസറ്റിന്റെ ഒരു ഹെൽത്ത് പോയിന്റ്, ക്ലോസറ്റിലേക്കുള്ള ഒരു ലൈന്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഹോട്ട് ആൻഡ് കോൾഡിൻ്റെ ഒരു ചുടുവെള്ളത്തിൻ്റെത് ഹീറ്ററിന് വേണ്ടിയുള്ള ആവശ്യമുള്ള നമ്മൾ ലൈനുകളൂടെ കയറ്റിയിട്ട് സൈഡിൽ വന്നിട്ട് വാഷ് ബേസിന്. അപ്പോൾ സ്ഥലപരിമിതി കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഡൈവേർട്ടറും ക്ലോസറ്റും പിന്നെ ബേസിനും ഇവിടെ ഒതുങ്ങാത്തോണ്ട് ഇപ്പോഴത്തെ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് താഴെ സ്ലാബ് ബീം തുളക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇത് നേരത്തെ ഓൾറെഡി ചെറിയ ഹോള് എന്തോ വെച്ചിട്ടതാണ്, പക്ഷെ നമുക്ക് 4 ഇഞ്ച് പൈപ്പ് അതിലേക്ക് കൂടെ കയറില്ല. അപ്പോൾ ഇനി നമുക്ക് മെഷീൻ വെച്ച് ഇത് കോറിങ് ചെയ്യണം. ഈ ഭാഗം നമുക്ക് കോർ ചെയ്തിട്ട് നമുക്ക് 4 ഇഞ്ച് പൈപ്പ് പുറത്തേക്ക് ഇടണം. ഇവിടെ നമ്മൾ ട്രാപ്പിന്റെ ഒരു 2.5 ഇഞ്ച് പൈപ്പും. അങ്ങനെ ഈ 2 പ്രോസസ്സിങ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവിടെ ഒരു 8 ഇഞ്ച് കനത്തിൽ ഇവിടെ കോൺക്രീറ്റ്, അതല്ലെങ്കിൽ നമ്മൾ വെയിറ്റ്ലെസ് കട്ടാണ്. കാരണം ഇത്രയും കനത്തിൽ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ലോഡ് വരുന്നതുകൊണ്ട് നമ്മളിവിടെ നമ്മളെ പൈപ്പിന്റെ പണി കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മളൊരു വെയിറ്റ്ലെസ് കട്ട കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് ഇത് ഫില്ല് ചെയ്തിട്ട് അതിന്റെ മേലെ 1 ഇഞ്ച് കനത്തിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക. 1-1.5-2 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ ഈ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ അടിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്കിനി പ്രഷർ ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പൊ പ്രഷർ പമ്പ് കൊണ്ടുവന്ന് നമുക്ക് ഇനി 3 ബാത്റൂം കൂടി ഉണ്ട്. അപ്പൊ ആ 3 ബാത്റൂം കൂടി കഴിഞ്ഞിട്ട് 1 by 1 ആയിട്ട് പ്രഷർ പമ്പ് വെച്ച് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഗ്യാപ്പുകളൊക്കെ അടയ്ക്കും. ഇതൊക്കെ അടച്ചു കഴിഞ്ഞിട്ടാണ് ഫൈനലി നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യുക. വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഇൻസ്പെക്ഷൻ കഴിഞ്ഞാൽ ടൈൽസ് അടിക്കാനുള്ള പാകത്തിന് നമുക്ക് ബാത്റൂം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.